ഹായ് ഫ്രണ്ട്സ്, SNK മോട്ടോഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത് ട്രക്കിൻ്റെ ഡോറിൻ്റെ ചാനൽ പിടിപ്പിക്കാനുള്ള ചാനലുകളും വയൻഡറുകളും ഒക്കെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടേക്കണത്. ഇതാണ് നമുക്കതിൻ്റെ ഇന്നർ നമ്മൾ തൽക്കാലത്തേനൊരു പട്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് പട്ടയ്ക്കകത്തിട്ട് വയൻഡർ കയറ്റി പിടിപ്പിച്ചത്. ഇത് നമുക്കതിൻ്റെ ഹോളും കാര്യങ്ങളൊക്കെ എവിടെ വരണം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പട്ട വെച്ച് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് വയൻഡർ കയറ്റി സെറ്റ് ചെയ്തത്. അപ്പോൾ ഗ്ലാസ് നമ്മൾ കയറ്റി ചാനൽ വർക്ക് ചെയ്ത് വയൻഡർ വർക്ക് ചെയ്ത് ഗ്ലാസ് ഫുള്ള് ഓക്കെ ആയിട്ടുണ്ട്. പൊങ്ങുന്ന താഴും സംഭവമൊക്കെയാണ്. ഇനി നമുക്കതിൻ്റെ ഈ ഒരു ഇന്നർ, അതായത് ഡോറിൻ്റെ ഇന്നറിന് നമ്മളൊരു ഫ്രെയിം ഇട്ടിട്ടില്ല. തൽക്കാലം ഒരു പട്ട വെച്ചടിച്ചിട്ട് അതിനകത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ഫ്രെയിം നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് അതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് പൊങ്ങുമ്പോൾ പൊങ്ങി താന്നു വരുമ്പോൾ അതിൻ്റെ അതായത് ഈ ഭാഗത്ത് ഗ്ലാസ് പൊങ്ങിയിട്ട് താന്നു വരുമ്പോൾ വയൻഡറിൻ്റെ ഇവിടെ ടച്ച് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇന്നർ കുറച്ചൊന്ന് പുറത്തേക്ക്, അതായത് വണ്ടിക്കകത്തേക്ക് കയറ്റി സെറ്റ് ചെയ്യണം. ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഫ്രെയിമിന് വേണ്ടിയിട്ട് ഫ്രെയിം ഡോറിൻ്റെ ഫ്രെയിം നമ്മൾ പുറത്തടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഈ ഷേപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫ്രെയിം നമ്മൾ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഔട്ടർ നമുക്കൊന്ന് കുറച്ചിങ്ങോട്ട് തള്ളി വന്ന രീതിയിൽ വന്നെങ്കിലാണ് വൈൻഡർ അകത്തേട്ട് കയറുള്ളൂ. ഗ്ലാസ്സിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നല്ലൊരു സ്കെച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സ്കെച്ച്. ഇവിടെ നമുക്കൊന്ന് പുറത്തേക്ക് വന്ന രീതിയിൽ വേണം ഇന്നർ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നറിൻ്റെ പണിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്നർ വെച്ച് നമ്മൾ ഗ്ലാസിൻ്റെ വയൻഡർ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നർ തൽക്കാലം നമ്മളൊരു ഷീറ്റിലടിച്ച്, ഇതാണ് ആ ഷീറ്റ്. ഷീറ്റിലടിച്ച് എടുത്തിട്ടുണ്ട് നമ്മൾ. നമുക്ക് ഇവനെ കയറ്റി ഒന്ന് സെറ്റ് ചെയ്യണം. ഡോറിലേക്ക് കയറ്റി ഒന്ന് സെറ്റ് ചെയ്തിട്ട് വയൻഡറും കയറ്റി വെച്ചൊന്ന് പിടിപ്പിക്കണം. എന്നിട്ട് വയൻഡർ നമുക്ക് പ്രോപ്പറായിട്ടൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കണം. സംഭവം ഓക്കെ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫുള്ളായിട്ട് വെൽഡ് ചെയ്യണം. തൽക്കാലം ഇപ്പോൾ ഫുള്ളായിട്ട് വെൽഡ് ചെയ്യണില്ല, ജസ്റ്റ് എല്ലാം സ്പോട്ട് അടിച്ച് നിർത്തണുള്ളൂ. സ്പോട്ട് അടിച്ച് നിർത്തിയിട്ട് എല്ലാം വർക്ക് ചെയ്ത് സംഭവം എല്ലാം സക്സസ് ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഫുൾ വെൽഡ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നർ കയറ്റിയതിന് ശേഷം വേണം ഈ ഔട്ടർ ഫ്രെയിമിൻ്റെ ഫുള്ള് വർക്ക് തീർക്കാനായിട്ട്. നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഈ സെയിം ബെൻഡ് തന്നെ നമുക്ക് ഇവിടെ ഇടണം. എങ്കിലാണ് വണ്ടിക്ക് നമുക്കൊരു ഔട്ട്ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ സെയിം ബെൻഡ് തന്നെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഒരു മിറർ, പുറത്തേക്ക് തള്ളി വരുന്ന രീതിയിലൊരു മിററും കൂടെ നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എൻ്റെ ഇൻബിൾഡ് ഹാൻഡിൽ, അതിൻ്റെ ലിവർ, ലോക്ക്, ഔട്ട്സൈഡ് ഹാൻഡിൽ, ഇങ്ങനെയുള്ള കേസൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ മെയിൻ പണിയെന്ന് വെച്ചാൽ ഡോറിൻ്റെ ഇന്നർ നമുക്ക് സെറ്റ് ചെയ്ത് വയൻഡർ അതിനകത്ത് പ്രോപ്പർലി സെറ്റ് ചെയ്യുക, വർക്ക് ചെയ്ത് നോക്കുക. അതാണ് സംഭവം. നമുക്ക് ഇന്നറിൻ്റെ ഷീറ്റ് കട്ട് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഒന്ന് ഫുള്ള് സെറ്റ് ചെയ്യണം, വയൻഡർ കയറ്റി പിടിപ്പിക്കണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പിന്നെ അവൻ്റെ ചാനലിൻ്റെ ഔട്ട്സൈഡ് ഫ്രെയിം, അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്യാനുള്ള ഇതിലേക്ക് പോകാം. ഓക്കെ.